ഈ കാലഘട്ടം പ്രത്യേകിച്ച് കേൾക്കേണ്ട പ്രഭാഷണമാണ്. അറിവിന്ദിനാവിനോട് ലക്ഷക്കണക്കിന് ഉമ്മമാരി എന്നെ കേൾക്കുന്നുണ്ടല്ലോ. അറിവിന്ദിനാവിനോട് ലക്ഷക്കണക്കിന് പാപ്പമാരി പ്രഭാഷണം കേൾക്കുന്നുണ്ടല്ലോ. പെൺകുട്ടികൾക്ക് ദീനിയായ വിജ്ഞാനം നിങ്ങൾ നല്ലതുപോലെ നൽകണേ. നമ്മുടെ മക്കൾ നമ്മുടേതാവണ്ടേ, നമ്മുടെ മക്കൾ നമ്മുടേതാവണ്ടേ. നമ്മുടെ പൂമ്പാറ്റകളല്ലേ അവരെ, നമ്മുടെ ചിത്രശലഭങ്ങളല്ലേ അവരെ. പൂമ്പാറ്റകളുള്ള ചെറുകൊടിഞ്ഞ് വീണാൽ അവർക്ക് പിന്നെ പാറാൻ കഴിയൂല. നമ്മുടെ മക്കളെ ചിറക് നമ്മളാണ് വളർത്തേണ്ടത് വാപ്പാ. ആ ചിറകുകൾക്ക് നമ്മളെ തകരാറ് വരുത്താൻ പാടില്ല. നല്ലതുപോലെ വിദ്യാഭ്യാസം നൽകണം നമ്മളവർക്ക്, നല്ലതുപോലെ വിദ്യാഭ്യാസം നൽകണം. അങ്ങനെ വിദ്യാഭ്യാസം നൽകിയാൽ അദ്ഖലല്ലാഹുൽ ജന്നത്ത്. ഒരു നിസ്കരിക്കുന്ന മോളായി, ഒരു നോമ്പെടുക്കുന്ന മോളായി, ഒരു തലമറക്കുന്ന മോളായി, ഉമ്മാരാണെന്ന് തിരിച്ചറിയുന്ന മോളാണ്, പാപ്പാരാണെന്ന് തിരിച്ചറിയുന്ന മോളാണ്, കുടുംബമാരാണെന്ന് തിരിച്ചറിയുന്ന പൊന്നു മോളാണ്. കലാലയങ്ങളിലേക്ക് പുറം ലോകത്തിലേക്ക് പോകുമ്പോ എന്റെ തറയിൽ എന്ന തട്ടം മാറ്റാൻ പാടില്ല എന്ന് എന്നെ ബാപ്പച്ചി എന്നെ പഠിപ്പിച്ചതാണ്. ഒരു ഹറാമിയത്തിന്റെ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന ഉമ്മ എന്നെ പഠിപ്പിച്ചതാണ്. ആ രൂപത്തിലാണ് പൊന്നമോളെ ഞങ്ങളെ വളർത്തിയതെങ്കിലേ നിങ്ങളെ കുറിച്ചിട്ടുള്ള ഹബീബ് പറയുകയാണ്, ഒരു പെണ്ണിനെ കൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം നൽകുമെന്ന് നബിയേ. നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഒരു പെൺകുട്ടി ഉണ്ടായാൽ അല്ലാഹു തരുന്ന പ്രതിഫലമാണ്. ഇനി രണ്ട് പെൺകുട്ടികൾ ഉണ്ടെങ്കിലോ, അല്ലാഹ് രണ്ട് പെൺകുട്ടികൾ ഒരാൾക്കുണ്ട്. ചില വീട്ടിൽ രണ്ട് പെൺകുട്ടികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെയും പറയുന്നുണ്ട്. മഹദിയായ ആയിഷ ബീ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ആയിഷ ബീ റളിയല്ലാഹു അൻഹയോട് അല്ലാഹുവിന്റെ ഹബീബ് പറയാണ്, ആയിഷ മൻ ആന ജാറതൈൻ ഹജ്ജ യുദരിക ദഖൽ ജഹന വഹുവൽ ജന്ന കഹതൈൻ. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനമാണ്, ഒരാൾക്ക് അല്ലാഹു രണ്ട് പെൺമക്കളെ നൽകി. രണ്ട് പെൺകുട്ടികളുള്ളവരെ, രണ്ട് പെൺകുട്ടികളുള്ളവരെ, രണ്ട് പെൺകിടാക്കളെ പടച്ചുരാതുന്നവരെ, അവർക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? ആയിഷ ബീ റളിയല്ലാഹുന്നയോട് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മന്യാന ജാമത്തൈനി രണ്ട് പെൺകുട്ടികളെ ഒരു പാപ്പയും ഉമ്മയും പൊന്നു പോലെ വളർത്തി കഴിഞ്ഞാ ആ രണ്ട് പെൺമക്കളെ വളർത്തിയ കാരണം കൊണ്ട് ഞാനും അവന്റെ പാപ്പയും അവന്റെ പെണ്ണോ ഈ രണ്ട് വിരലുകളെ മുത്തി നബി അടുപ്പിച്ചു വെച്ച് പറയുകയാണ്, അനാ വഹുവ അൽ ജന്ന. രണ്ട് പെൺമക്കളെ പോറ്റി വളർത്തിയ വാപ്പാ, രണ്ട് പെൺമക്കളെ പോറ്റി വളർത്തിയ ഉമ്മ, ഞാനും നിങ്ങളും ഇങ്ങ് നോക്കൂ ആയിഷ, ഇങ്ങ് നോക്കൂ ആയിഷ. അല്ലാഹുവിന്റെ ഹബീബ് ആയിഷ ബീവിയോട് പറയുകയാണ്, ഈ രണ്ട് വിരലുകൾ കണ്ടില്ലേ, ഈ ചൂണ്ട് വിരലും ഈ മധ്യഭാഗത്തുള്ള വിരലും ചേർന്ന് നിൽക്കുന്നത് പോലെയാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, ഞാനും അവരും ഇതുപോലെ സ്വർഗത്തിലാണെന്ന് നബിയേ. നബി മുഹമ്മദ് മുസ്തഫ കേൾക്കണം ചെറുപ്പക്കാരാ, കേൾക്കണം പെങ്ങളെ. എനിക്കല്ലാഹു തന്നത് പെൺകുട്ടിയാണല്ലോ, എനിക്കല്ലാഹു തന്നത് പൊന്നുമോളാണല്ലോ. നിനക്ക് പടച്ചു തമ്പുരാതെ മത്തുകളെ
നമ്മളെ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. അല്ലാഹു നമുക്ക് തന്ന നിഅമത്തുകൾ എത്രയാണ്, അല്ലാഹു നമുക്ക് തന്ന സന്തോഷങ്ങൾ എത്രയാണ്. ഞാനും അവരും രണ്ട് പെൺമക്കളുടെ വാപ്പമാരെ, ഞാനും നിങ്ങളും ഇതുപോലെയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഈ രണ്ട് വിരൽ ചേർന്ന് നിൽക്കുന്നത് പോലെ ഞാനും നിങ്ങളും ചേർന്ന് നിൽക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ രണ്ട് പെൺമക്കളെ പ്രസവിച്ച ഉമ്മ, രണ്ട് മക്കളെ രണ്ട് പെൺമക്കളെ പ്രസവിച്ച ഉമ്മ, ഞാനും നീയും രണ്ട് വിരലുകൾ ചേർന്ന് നിൽക്കുന്നത് പോലെ അല്ലാഹുവിന്റെ സുഖലോക സ്വർഗത്തെ ചേർന്ന് നിൽക്കുമെന്ന് തോഹ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, പെൺമക്കൾ വേണ്ട എന്ന് പറയുന്നവരെ, പെൺമക്കൾ വീട്ടിൽ അരോചകത്വമാണെന്ന് പറയുന്നവരെ, കഴിഞ്ഞുപോയ ജാഹിലിയായ കാലഘട്ടത്തിന്റെ സ്വഭാവോ നിങ്ങൾ മടങ്ങി വരാ പാടുന്ന സ്വഭാവ. ഒരു വിഭാഗം ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്, പെണ്ണാണെന്നറിഞ്ഞാൽ കുഴിച്ചു മൂടുന്നൊരു കാലമുണ്ടായിരുന്നു, പെൺകുട്ടിയാണെന്നറിഞ്ഞാൽ ജീവനോടെ മണ്ണിലേക്ക് അടിച്ചിതായിട്ടുന്നൊരു കാലഘട്ടം ഈ ലോകത്ത് കഴിഞ്ഞു പോയിരുന്നു. അതിൽ നിന്നല്ല പെണ്ണിന് അല്ലാഹു സ്വാതന്ത്ര്യം നൽകാൻ കാരണോ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുവേ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പൊ രണ്ട് പെൺമക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ അല്ലാഹുവിന്റെ ഹബീബ് പറയാണേ നിങ്ങൾക്ക് വലിയ പ്രതിഫലം. അപ്പൊ ഉസ്താദ് എനിക്ക് മൂന്ന് പെൺമക്കളാ എങ്കിലോ അല്ലാഹ് നിങ്ങൾക്ക് അല്ലാഹുവിലും വലിയ പ്രതിഫലം തരും. ഒരാൾക്ക് മൂന്ന് പെൺമക്കളാണ്, രണ്ട് പെൺമക്കളാണെങ്കിൽ അതിന്റെ പ്രതിഫലമാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഒരാൾക്ക് മൂന്ന് പെൺമക്കളാണെങ്കിലോ അതും പറയണമല്ലോ നമുക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയട്ടെ, عن ابي سعيد الخدري رضي الله عنه മഹാനായ സഈദ് അബീ സഈദ് الخدري رضي الله عنه ദരിഫുന്ന ഹദീസ് പറയട്ടെ, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് വൻ കാന ലഹു സനാതു ബനാ ഒരാൾക്കല്ലാഹു മൂന്ന് പെൺമക്കളെ കൊടുത്തു. ഒന്നാമത്തെ പ്രസവം പെൺകുട്ടിയാണ്, രണ്ടാമത്തെ പ്രസവം പെൺകുട്ടിയാണ്, മൂന്നാമത്തെ പ്രസവം പെൺകുട്ടിയാണ്. അങ്ങനെ മൂന്ന് പ്രസവത്തിനോടെ മൂന്ന് പെൺമക്കൾ അല്ലാഹു ഒരാൾക്ക് നൽകി. ഇനി പെൺമക്കൾ സഹോദരിമാരെ അല്ലാഹു അവർക്ക് നൽകി, മൂന്ന് സഹോദരിമാരെ അല്ലാഹു അവർക്ക് നൽകി. എങ്ങനെയാണ് ഉസ്താദെ മൂന്ന് പെൺമക്കൾ അല്ലാഹു നൽകി മൂന്ന് സഹോദരിമാരെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? നിങ്ങളെ കണ്ടിട്ടില്ലേ ചെറുപ്പത്തിലെ പാപ്പ മരണപ്പെട്ടു, പിന്നെ ആ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം മുഴുവനും ആ കുടുംബത്തിലെ വലിയ ആൺകുട്ടിയിലാണ്. എത്ര ആൺമക്കളുണ്ട് അങ്ങനെ അങ്ങനെ പലരും പറയും ഉസ്താദെ ചെറുപ്പത്തിലെ എന്റെ കുടുംബ ജീവിതത്തിന്റെ ഭാരം മുഴുവനും എന്റെ തലയിലാണ്, എന്റെ കുടുംബ ജീവിതത്തിന്റെ ഭാരവും എന്റെ തലയിലാണ് ഉസ്താദ്. ചെറുപ്പത്തിലെ പാപ്പ മരണപ്പെട്ടതിന് ശേഷം പിന്നെ ഉമ്മയെ പോറ്റിയത് ഞാനാണ്, എന്റെ സഹോദരിമാരെ കല്യാണം കഴിപ്പിച്ചത് ഞാനാണ്. അല്ലാഹുവേ അങ്ങനെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ആ സഹോദരിമാരെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ചെറുപ്പത്തിലെ പ്രായമെന്താണെന്ന് പോലും തിരിച്ചറിയാത്ത കാലഘട്ടത്തിലെ പ്രവാസ ലോകത്തേക്ക് ഫ്ലൈറ്റ് കയറിയിട്ട് ജോലി ചെയ്യാൻ വേണ്ടി നാടും വീടും കുടുംബവും വിട്ടുപോയി, എത്രയോ വർഷങ്ങൾ കഴിഞ്ഞ് വീട്ടിലേക്ക് കുടുംബത്തിലേക്ക് തിരിച്ചു വരുന്ന പ്രവാസികൾ, അല്ലാഹുവേ അവരെ സങ്കടം നമ്മൾ അറിഞ്ഞില്ലല്ലോ. റബ്ബേ അവർക്ക് നീ ദീർഘായുസ് കൊടുക്കണേ. അല്ലാ പെങ്ങളെ നിന്റെ പ്രിയപ്പെട്ട വാപ്പ ചോപ്പത്തിന് മരണപ്പെട്ടു പോയാൽ പിന്നെ നിന്നെ കല്യാണം കഴിച്ചത് നിന്നെ കല്യാണം കഴിപ്പിച്ചത് നിന്റെ ആങ്ങളെയാണ്, നിനക്ക് വേണ്ടി ഒരു വാപ്പയുടെ സ്ഥാനത്ത് നിന്ന് കഷ്ടപ്പെട്ട ആങ്ങളയെ, ആ ആങ്ങളയോട് നിങ്ങൾ ഒരിക്കലും തെറ്റിക്കഴിയാൻ പാടില്ല. ആ ആങ്ങൾ
ആങ്ങള നിന്റെ പാപ്പയുടെ സ്ഥാനത്താണ്. ആ ആങ്ങള പറയുന്നതെല്ലാം കേൾക്കാനുള്ള മനസ്സ് പൊന്നുമോളെ, നമ്മുടെ ഹൃദയത്തിന്റെ അകത്തെ വേണം മോളെ. പെങ്ങളെ, നിങ്ങൾക്ക് നിങ്ങളെ സഹോദരനെ മറക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ ആരാറിവില്ലാത്തൊരു കാലഘട്ടോ. ആ നിന്റെ സഹോദരൻ നാട്ടിൽ നിന്ന് വിട പറയാൻ സങ്കടമുണ്ട്, കുടുംബക്കാരോട് വിട പറയാൻ സങ്കടമുണ്ട്. എന്നിട്ട് പോലും വിദേശത്തേക്ക് പോയി, നിനക്ക് വേണ്ടിയല്ലേ മോളെ കഷ്ടപ്പെട്ടത്, നിനക്ക് വേണ്ടിയല്ലേ പെങ്ങളെ സങ്കടങ്ങൾ സഹിച്ചത്. ആ ആങ്ങള വിദേശത്ത് കൊണ്ടത് നിന്റെ കല്യാണം ശരിയാവാൻ വേണ്ടിയാണ്. പാപ്പയില്ലാത്ത സങ്കടം നീ അറിയാൻ പാടില്ല എന്ന് കരുതിയാണ്. ഉപ്പച്ചിയില്ലാത്ത സങ്കടം എന്റെ പെങ്ങളറിയണ്ട. അവൾ ആഗ്രഹിച്ചതെല്ലാം എനിക്ക് ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നിന്റെ സഹോദരൻ ചെറുപ്പത്തിലെ വിദേശത്തേക്ക് പുറപ്പെട്ടതെന്ന് പല സഹോദരിമാരും പലപ്പോഴും മറന്നു പോകുന്നുണ്ടോ എന്നേ. ഓരോ കുടുംബത്തിന്റെ പരാതികൾ കൊണ്ട് മനസ്സിലേക്ക് കരുതി വരികയാണ്. അങ്ങനെ ചിന്തിക്കല്ല, ആങ്ങളമാരോട് പിണങ്ങിക്കഴിയരുത് പെങ്ങളെ, പെങ്ങന്മാരോട് പിണങ്ങിക്കഴിയരുത് ചെറുപ്പക്കാരാ. ഒന്നല്ലെങ്കിൽ നിന്റെ ചോരയല്ലടാ, ഒന്നല്ലെങ്കിൽ നിന്റെ ചോരയല്ല മോനെ. നിന്റെ ഉമ്മയിലൂടെ നീ കിടന്ന ഉദരത്തിന്റെ കത്തല്ലേ നിന്റെ പെങ്ങള് കിടന്നത്, നീ കിടന്ന ഉദരത്തിന്റെ കത്തല്ലേ നിങ്ങളെ പെങ്ങള് കിടന്നത്, നിന്റെ പാപ്പയുടെ ഉദരത്തിന്റെ പാപ്പയുടെ ചോരയല്ലേ നിന്റെ പെങ്ങളുടെ ചോര, നിന്റെ ഉമ്മയുടെ ചോരയല്ലേ നിന്റെ പെങ്ങളുടെ ചോര. നീയും നിന്റെ പെങ്ങളും പെങ്ങളുമയുടെ ഒരേ ഒരു ഗർഭാശയമെന്ന അത്ഭുത ലോകത്ത് കിടന്നവരാണ്. പിന്നെ പിങ്ങനെയാണ് ചെറിയ പിണക്കങ്ങൾ വരുമ്പോ പെങ്ങളെ, നിന്റെ സഹോദരനോട് പിണങ്ങാന് മനസ്സ് വരുന്നത് എങ്ങനാണ്? ചെറുപ്പക്കാരാ, കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും, കുടുംബത്തിൽ പിണക്കങ്ങൾ ഉണ്ടാവും. ആ പിണക്കങ്ങളൊക്കെ ഉണ്ടാവുമ്പോ പരിഹരിക്കാതെ കഴിവ് വേണം മോനെ. ആ പിണക്കത്തിന്റെ പേര് പറഞ്ഞിട്ട് പെങ്ങന്മാരോട് നീ കൂടുതൽ കാലം പിണങ്ങിക്കണയല്ലേ, നീ കൂടുതൽ കാലം പെങ്ങന്മാരോട് പിണങ്ങിക്കണയല്ലേ. കാരണം എന്താണ്? നീ അവരുടെ വാപ്പയാണ് ചെറുപ്പക്കാരാ, നീ അവരുടെ വാപ്പയാണ് സഹോദരിമാരോട് പിണങ്ങാൻ നമുക്ക് എങ്ങനെ കഴിയും? നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ നമ്മൾ പറയും, ഉസ്താദേ, ഓൾക്ക് വേണ്ടിയിട്ടാ ഞാൻ ഗൾഫ് പോയത്, ഓൾക്ക് വേണ്ടിയിട്ടാ ഞാൻ കടന്നു കടന്നു, ഇപ്പൊ ഓൾക്ക് ആ ചിന്തയൊന്നുമില്ല. അല്ലാ അല്ലാ, അവര് പാവല്ലേ മക്കളെ, അവള് പാവല്ലേ, പാവല്ലേ, അവൾക്ക് നമ്മളോടല്ല പിണങ്ങാൻ പറ്റുള്ളൂ, അത് കരുതിയിട്ട് അങ്ങനെ പിണങ്ങിക്കയില്ല. ആ അതല്ല രസം, അങ്ങനെയല്ല, പിണങ്ങിയാൽ അതൊക്കെ ഒന്ന് മിണ്ടുക. പിണക്കങ്ങൾ ഞാൻ ചോദിക്കട്ടെ, ഈ പിണക്കങ്ങളെ കൊണ്ടൊക്കെ നമുക്ക് എന്ത് കിട്ടാനാ? അല്ല, നിങ്ങൾ പറയും, നിങ്ങൾ പറയും, ഈ പിണക്കങ്ങളെ കൊണ്ടൊക്കെ നമുക്ക് എന്ത് കിട്ടണം? പിണക്കങ്ങളൊക്കെ സ്വാഭാവികമാണ്, സ്വാഭാവികമാണ്, എല്ലാ കുടുംബത്തിലും ഉണ്ടാവും, ഉണ്ടാവും, എല്ലാ പിണക്കങ്ങളും എല്ലാ കുടുംബത്തിലും ഉണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുമുട്ടലൊക്കെ, മുട്ടലൊക്കെ, വണ്ടി ആയാ തട്ടും, തട്ടും, പെണ്ണായാ പ്രസവിക്കും, കുടുംബം ആയാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പിണങ്ങും, അതൊക്കെ സ്വാഭാവികമാണ്, സ്വാഭാവികമാണ്. അതൊരു പഴയ ചൊല്ലനാണ്, അങ്ങനെയാണ്, അങ്ങനെയാണ്, പിണക്കങ്ങളൊക്കെ സ്വാഭാവികം, സ്വാഭാവികമാണ്. പക്ഷെ ഈ പിണക്കത്തിനൊക്കെ ഒരു അവസാനം വേണ്ട നമുക്ക്. അയൽവാസികളേറ്റി പിണക്കേറ്റി പിണക്കും, കുടുംബക്കാരേറ്റി പിണക്കേറ്റി പിണക്കും, കൂട്ടുകാരേറ്റി പിണക്കേറ്റി പിണക്കും. ഇതിനൊക്കെ ഒരു അവസാനം വേണ്ട നമുക്ക്. എന്നാ ഇതിന്റെ അവസാനം? നമ്മളുടെ അന്ധശ്വാസം വലിക്കുന്നതിന് മുമ്പ് മരണപ്പെട്ട് കഴിഞ്ഞാ പിന്നെ ഒക്കെ ഓക്കെയാ, മരണപ്പെട്ട് കഴിഞ്ഞാ പിന്നെ വരലും മയ്യത്ത് കുളിപ്പിക്കലും കഫൻ ചെയ്യലും മയ്യത്തിന്റെ കൂടെ പോകലും ഒക്കെ നമ്മൾ ഓക്കെയാണ്. പക്ഷെ അതിന്റെ മുമ്പ് നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി നിർത്തണ്ടേ? അള്ളാഹു നമ്മുടെ കുടുംബ ജീവിതത്തിൽ സന്തോഷം തരട്ടെ. നിങ്ങളെ കുറ്റപ്പെടുത്തല്ലേ ഞാൻ, നിങ്ങൾ ഒരാളെ കുറ്റപ്പെടുത്തല്ല. പക്ഷെ പിണങ്ങിക്കഴിയുന്ന കുടുംബങ്ങൾ ഉണ്ടെങ്കിൽ, എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല, എന്നാൽ എല്ലാവരും അങ്ങനെയല്ല എന്ന് ഞാൻ പറയുന്നില്ല. പിണക്കങ്ങളൊക്കെ സ്വാഭാവികമാണ്. ജ്യേഷ്ഠൻ അനിയന്മാരെ തമ്മിൽ പിണക്കണ്ടാവും, മാതാപിതാക്കളെ മക്കള് തമ്മിൽ പിണക്കണ്ടാവും, ഭാര്യമാര് ഇളച്ചി മൂത്തച്ഛിമാര്, ഇളച്ചി മൂത്തച്ഛി എന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾ മലപ്പുറം ഭാഷയുണ്ട്, നമ്മുടെ അറിഞ്ഞില്ല. ലോകത്തിന്റെ നാനാ ഭാഗത്തിരുന്ന് കേൾക്കാണ്, ഇളച്ചി മൂത്തച്ഛി തന്നെയല്ലേ വരലത്തിലോ? ഭാര്യന്റെ അനിയത്തിക്ക്, അല്ല അല്ല, ഭർത്താവിന്റെ അനിയത്തിക്ക്, അല്ലേ അല്ലേ, ഇളച്ചി മൂത്തച്ഛി, നാത്തൂന്,
നാത്തൂന് ഇളച്ചി മൂത്തച്ചി അല്ലേ, നമ്മൾ അങ്ങനെയൊക്കെ പറയലോ. അത് മലപ്പുറം ഭാഷയാണ്. അത്തപ്പി മൂലര് പറയുന്നത് കാസർകോട്ടാരൊക്കെ നമ്മളെ കളയക്കണ്ടോ? നിങ്ങൾ നിങ്ങളെ ഭാഷ എന്ന് പറഞ്ഞു നോക്കി, ഞങ്ങൾ ഇവിടുന്ന് ഹിന്ദി ഹൈദരാബാദ് ഹിന്ദി അതാ ഞാൻ പറഞ്ഞത്. അറബിനിലാവ് രാജ്യത്തിന്റെ നാനാ ഭാഗത്തിരുന്ന് കേൾക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബർക്കത്തെയ്യട്ടെ. ഇപ്പൊ നിങ്ങളെ നാട്ടിലൊക്കെ ഓരോരുത്തർക്കും ഓരോ പേരായിരിക്കും, ഓരോരുത്തർക്കും ഓരോ പേരുകൾ പറയും. അതിനൊന്നും കുറ്റം പറയില്ല കേട്ടോ, അതിനൊന്നും കളിയാക്കൊന്നില്ല. അതൊക്കെ രസമാണ്. ഓരോ നാട്ടിലേക്ക് ഇങ്ങനെ പോയോക്കണ്ടേ, അപ്പോഴല്ലേ അവിടുത്തെ ഓരോ വാക്കുകൾ ഇങ്ങനെ കേൾക്കുമ്പോ രസമാണ്. അല്ലാ, അപ്പൊ അതിലേക്ക് ഇപ്പൊ കിടക്കുന്നില്ല, സമയം നമുക്ക് കുറവാണ്, വേഗിയാണ് തുടങ്ങിയത്. അപ്പോ അതൊക്കെ സ്വാഭാവികമാണ്. ഇളച്ചിമാരും മൂത്തച്ചിമാരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ ഭർത്താവിന്റെ അണിയനും ഭാര്യയുടെ അണിയനും തമ്മിൽ ചിലപ്പോ അങ്ങോട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ എന്ത് ചെയ്യണം? അതൊക്കെ നമ്മൾ പൊരുത്തപ്പെട്ട് കൊടുക്കണം. ഭർത്താവിന്റെ പെങ്ങന്മാരും ഭർത്താവിന്റെ ഭാര്യയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നാത്തുകൊണ്ടും എന്നൊക്കെ പറയും. എന്താണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പ്രശ്നങ്ങൾ, അതൊക്കെ സ്വാഭാവികം. ഇതൊക്കെ കുടുംബജീവിതത്തിൽ പറഞ്ഞാണ്. ഇപ്പൊ നമുക്ക് വണ്ടി ആവുമ്പോ ചിലപ്പോ അതിന്റെ ആക്സിലറേറ്റർ ഒന്ന് കംപ്ലൈന്റ് ആവും, ബ്രേക്ക് ഒന്ന് കംപ്ലൈന്റ് ആവും, ടയർ ആവുമ്പോ ഒന്ന് കംപ്ലൈന്റ് ആവും. നമ്മളിങ്ങനെ പറയാം, എന്തെന്റെ വണ്ടിന്റെ ടയർ കംപ്ലൈന്റ് ആയത്? ആരെങ്കിലും ചോദിക്കും, എടാ വണ്ടി ആവുമ്പോ ടയറൊക്കെ, അതൊക്കെ സ്വാഭാവികം. എന്തെന്റെ വണ്ടിന്റെ ബ്രേക്ക് കംപ്ലൈന്റ് ആയത്? വണ്ടി ആവുമ്പോ ബ്രേക്കൊക്കെ കംപ്ലൈന്റ് ആവൂലേ, അതൊക്കെ സ്വാഭാവികമാണ്. കുടുംബമാവുമ്പോ പിണക്കങ്ങളൊക്കെ സ്വാഭാവികമാണ്. അത് കരുതിയിട്ട് വണ്ടിന്റെ ടയർ കഴിഞ്ഞാൽ ടയർ മാറ്റാതെ എങ്ങനെ നടക്കും? നമ്മള് വണ്ടിന്റെ ബ്രേക്ക് കംപ്ലൈന്റ് ആയാൽ ബ്രേക്ക് മാറ്റാതെ എങ്ങനെ നടക്കും? നിങ്ങളൊന്നും നടക്കുമോ കാണട്ടെ, അതൊന്നും കാണണല്ലോ. വണ്ടിന്റെ ബ്രേക്ക് കഴിഞ്ഞു എന്നിട്ട് ആ വണ്ടി ഞാൻ അങ്ങാടി കൂടെ നടന്നാണ്, നടക്കും നിങ്ങള്? നടക്കും, പക്ഷെ ഒരു സ്ഥലത്ത് പോയി ഇടിക്കും ചെയ്യും. അങ്ങനെയാണല്ലോ. അപ്പൊ കുടുംബം ആവുമ്പോ അങ്ങനെ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കങ്ങൾ ഉണ്ടാവും. ഇതൊക്കെ എല്ലാരും കുടുംബത്തിലുണ്ടാവും. ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊക്കെ വിട്ടു പൊറുത്ത് മാപ്പ് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്നാവണം. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഓള് ഇങ്ങോട്ട് വരാം, എന്താ ഓക്ക് ഇങ്ങോട്ട് വന്നോടെ, ഓ ഇങ്ങോട്ട് സലാം പറഞ്ഞോടെ, ഓക്ക് അങ്ങോട്ട് സലാം പറഞ്ഞു, ഓൻ ഇങ്ങോട്ട് സലാം പറഞ്ഞു, ഓൻ എന്താ ഇങ്ങോട്ട് സലാം പറഞ്ഞു, ഓൻ എന്താ ഓൻ അറിവിലാവ് കേൾക്കണല്ലോ, ഇവനും അറിവിലാവ് കേൾക്കണല്ലോ. അല്ല, അടിണ്ടാക്കാൻ വേണ്ടിട്ടല്ല ഞാൻ പറഞ്ഞത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെടണം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെടണം. അള്ളാഹു നമ്മുടെ കുടുംബങ്ങളെ സമാധാനം തരട്ടെ. ആമീൻ പറയും. മജ്ലിസിൽ പതിനായിരങ്ങൾ ആമീൻ പറഞ്ഞാൽ തന്നെ എല്ലാവരും പ്രശ്നം തീരും. നിങ്ങളെല്ലാവരും ആമീൻ പറയും, ലക്ഷക്കണക്കിന് ആമീൻ ആമീൻ പറയല്ലേ. അള്ളാഹുവേ, ഞങ്ങൾ അറിവിലാമിന്റെ കുടുംബങ്ങൾ ആരെങ്കിലും പിണങ്ങി കഴിയുന്നവരുണ്ടെങ്കിൽ അവരെ നീ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ, റഹ്മാനെ. തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിയിട്ട് നന്നാക്കണേ റഹ്മാനെ, നന്നാക്കണേ റഹ്മാനെ. അപ്പോ നാളെ സ്വലാത്ത് മജ്ലിസാണ്, ആരും മറക്കരുത്. ഇടയിൽ ഓർമ്മപ്പെടുക, നാളെ നമ്മുടെ സ്വലാത്ത് മജ്ലിസാണ്, ആരും മറക്കരുത്. സ്വലാത്ത് എല്ലാം അറിയിക്കണം. ഈ വിഷയം പറഞ്ഞുകൊണ്ട് ഈ ഹദീസ് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. പറയുകയാണ്, മൂന്ന് പെൺമക്കളെ അല്ലാഹു നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാ, മൂന്ന് സഹോദരിമാരെ അല്ലാഹു നിങ്ങൾക്ക് തന്നു കഴിഞ്ഞേ. അങ്ങനെയാണ് ബാപ്പ മരിച്ചതിന് ശേഷം ഇന്ന സഹോദരിമാര് നമ്മുടെ വീട്ടിലാണ്. നിങ്ങളെ വീട്ടിൽ പലരും പറയാറില്ലേ, നിങ്ങളെ വീട്ടിൽ നിങ്ങളെ കല്യാണം കഴിയാതെയുള്ള സഹോദരിമാര് നിങ്ങളെ കൂടെ താമസിക്കുന്നില്ലേ? അത് വീടിന്റെ വെളിച്ചമാണ് മോനെ, അത് വീടിന്റെ വറക്കത്താണ് മോനെ, അത് വീടിന്റെ വെളിച്ചമാണ് മോനെ. ഭർത്താവിന്റെ പെങ്ങളെ കല്യാണം കഴിയാത്ത പെങ്ങൾ വീട്ടിൽ നിൽക്കുമ്പോ ആ ഭർത്താവിലെ ആ വീട്ടിലേക്ക് പുതിയവനായി മരുമകളായി കയറി വന്ന മോളെ, നിങ്ങൾക്ക് അവരോട് ദേഷ്യം വരാൻ പാടില്ല. നമ്മൾ പറയും, ഉസ്താദേ വീട്ടിൽ നാത്തൂനുണ്ട്. ആരാ നാത്തൂനെന്ന് പറഞ്ഞ? ഭർത്താവിന്റെ പെങ്ങളാണ്, കല്യാണം കഴിയാത്ത പെങ്ങളാണ്. അവള് പ്രശ്നക്കാരിയാണ്. ആ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഒതുക്കണം പ്രിയപ്പെട്ടവരെ, ആ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഒതുക്കണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെട്ടിട്ടുള്ളൊരു ജീവിതം വേണം. പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമാണ്. ഒരിക്കലും നിങ്ങളെ വീട്ടിലേക്ക് കയറി വരുന്ന മരുമകളെ മുഖത്തേക്ക് ഒരു ദേശത്തോടുകൂടിയുള്ള ഒരു നോട്ടം പോട് നിങ്ങൾ നൽകരുതം. നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
നമ്മൾ പറയുകയാണ്. അന്നാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ പരിശുദ്ധമായ ഹദീസ് പറഞ്ഞു കൊണ്ട് എന്റെ പ്രഭാഷണം ഞാൻ അവസാനിപ്പിക്കുകയാണ്. അന്നാന്റെ ഹബീബ് പറയട്ടെ, മൂന്ന് സഹോദരിമാരെ അള്ളാഹു നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ആ മൂന്ന് സഹോദരിമാരെ നല്ലതുപോലെ നിങ്ങൾ ഭക്ഷണം കൊടുത്തോ, നല്ലതുപോലെ നിങ്ങൾ വസ്ത്രം വാങ്ങിക്കൊടുത്തോ, നല്ലതുപോലെ നിങ്ങൾ പോറ്റി വളർത്തിയാൽ അവരോടുള്ള സുഹൃത്തിനെ നിങ്ങൾ നന്നാക്കി കഴിഞ്ഞാൽ, അഥവാ അവരോടുള്ള സുഹൃത്തിനെ അവർക്ക് വേണ്ട താമസ സൗകര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുത്താൽ നിങ്ങൾക്ക് സ്വർഗമുണ്ടിയമ്മാണ്, നിങ്ങൾക്ക് സ്വർഗമുണ്ടിയമ്മാണ്, നിങ്ങൾക്ക് സ്വർഗമുണ്ടെന്നാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് എന്റെ പ്രഭാഷണം കേൾക്കുന്ന അറിവിന്ദിനാവിന്റെ ചെറുപ്പക്കാരാ, കല്യാണം കഴിയാത്ത നിങ്ങളെ പെങ്ങൾ നിങ്ങളെ വീട്ടിലാണോ താമസിക്കുന്നത്? അത് ഒരിക്കലും അധിക പറ്റായിട്ട് നീ കാണണ്ട ചെറുപ്പക്കാരാ. ആ വീട്ടിലുള്ള പെങ്ങളെ എന്റെ കുടുംബത്തിലുള്ള പ്രകാശമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ നിന്റെ കുടുംബത്തിൽ വളരുന്ന പെങ്ങളെ, ആ പെങ്ങൾക്ക് നീ ഭക്ഷണം കൊടുക്കുന്നു, വസ്ത്രം കൊടുക്കുന്നു, സൗകര്യങ്ങൾ കൊടുക്കുന്നു. അല്ലാഹുവിന്റെ ഹബീബാണ് പറയുന്നത് മോനെ, ഫലഹുൽ ജന്ന, അവർക്ക് സ്വർഗമാണ് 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 അവർക്കല്ലാവും ലക്ഷക്കണക്കിനുള്ള ചെറുപ്പക്കാരാ, നിങ്ങളെ വീട്ടിൽ നിങ്ങളെ സഹോദരിമാരുണ്ടോ? ആ സഹോദരിമാര് നിങ്ങളെ കുടുംബത്തിന്റെ പ്രകാശങ്ങളാണ്. നിങ്ങളെ വീട്ടിലേക്ക് അല്ലാഹു പെൺമക്കളെ തന്നോ? നിങ്ങളെ വീട്ടിലേക്ക് ഒന്നാമത്തെ പ്രസവോ പെണ്ണാണ്, രണ്ടാമത്തെ പ്രസവവും പെണ്ണാണ്, മൂന്നാമത്തെ പ്രസവവും പെണ്ണാണ്. അങ്ങനെ മൂന്ന് പ്രസവത്തിലും അല്ലാഹു നിങ്ങൾക്ക് പെൺമക്കളെ തന്നാൽ അത് കാരണം അവർക്ക് സ്വർഗം നൽകുന്നതാണ്, അത് കാരണം അവർക്ക് സ്വർഗം നൽകുന്നതാണ്, അത് കാരണം അവർക്ക് സ്വർഗം നൽകുന്നതാണ്. അതുകൊണ്ടല്ലേ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു മനോഹരമായ മസ്ജിദുൻ നബിയിലെ ഞങ്ങൾ ഇരിക്കുന്ന സമയത്തെ, ആ മസ്ജിദുൻ നബിയിലെ ഞങ്ങൾ ഇരിക്കുന്ന സമയത്തെ ഒരു പ്രിയപ്പെട്ട സ്വഹാബി വന്ന അല്ലാഹുവിന്റെ ഹബീബിനോട് പറയുകയാണ്, യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, എന്റെ ഭാര്യ പ്രസവിച്ച നബിയേ, എന്റെ ഭാര്യ പ്രസവിച്ച നബിയേ, എന്റെ പ്രിയപ്പെട്ട ഭാര്യ പ്രസവിച്ചു നബിയേ. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. എന്ത് കുഞ്ഞാണെന്ന് ചോദിച്ചപ്പോ, പെൺകുഞ്ഞാണ് നബിയേ, എന്റെ ഭാര്യക്ക് അല്ലാഹു നൽകിയത് പെൺകുഞ്ഞാണ് നബിയേ. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, നീ ഭാഗ്യവാനാണടാ മോനെ, നീ ഭാഗ്യവാനാണ്, കാരണം ഒരു പെണ്ണിന് ജന്മം കൊടുക്കാൻ എന്റെ ഭാര്യക്ക് അല്ലാഹു കഴിവ് കൊടുത്തിട്ടുണ്ടെങ്കിലേ, ഒരു പൊന്നുമോൾക്ക് ജന്മം കൊടുക്കാൻ എന്റെ ഭാര്യക്ക് അല്ലാഹു തൗഫീഖ് കൊടുത്തിട്ടുണ്ടെങ്കിലേ, നീ ഭാഗ്യവാനാണ്, നീ ഭാഗ്യവാനാണ്, നീ ഭാഗ്യവാനാണ്. ലോകത്തിന്റെ നൂറേ നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ അനുഗ്രഹിക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ നീ അനുഗ്രഹിക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. കുടുംബജീവിതത്തിൽ സമാധാനം തരണേ റഹ്മാനേ,
കുടുംബജീവിതത്തിൽ സമാധാനം തരണേ റഹ്മാനേ, കുടുംബജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ, കുടുംബജീവിതത്തിൽ സന്തോഷം തരണേ അല്ലാ.